കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ട് ഫ്ലോട്ടിംഗ് പാർക്ക് വന്നിരിക്കുന്നത് വയലപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വയലപ്രനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വയലപ്രയുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണണം, വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. വയലപ്രയുടെ കാഴ്ചകളെ കണ്ടിട്ട് ഇനി നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള മാതമംഗലത്തിനടുത്തുള്ള കാരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. കണ്ണൂർ ജില്ലയിൽ ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്, നമുക്ക് എണ്ണിയാലും പറഞ്ഞാലും തീരാത്തത്ര. ഇപ്പോഴും ഓരോ സ്പോട്ടുകൾ ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ എവരിവൺ, ഞാനിപ്പോൾ കണ്ണൂർ ജില്ലയിലെ കാരക്കാട് വാട്ടർഫോൾസിലാണ് ഉള്ളത്. ഒരു രക്ഷയിലായിട്ട് ഇവിടുത്തെ വ്യൂ എന്ന് പറയണത് ചുറ്റും കാടും പിന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു വാട്ടർഫോളും. നമുക്ക് നല്ല സുഖമായിട്ട് വെള്ളത്തിലൊക്കെ ഇങ്ങനെ നടന്നു പോവാം. വലിയ അങ്ങ് അറ്റം വരെയുള്ള മലകളായിട്ടുള്ളത് ഫുള്ള് കരിമ്പാറയില്ലേ ആ സംഭവം തന്നെ മൊത്തത്തിൽ ഇതിന് ചുറ്റുമുള്ളത്. ഈ കല്ലുകളൊക്കെ കണ്ടോ, ഒരു ഡിഫറെന്റ് കളറായിട്ട്. ഡിഫറെന്റ് കളറല്ലേ കല്ല്. നമ്മൾ ഈ വാട്ടർഫോൾസിലേക്ക് വരുന്ന സമയത്ത് ഒരു ഫാമിലി ഇത് കണ്ടിട്ട് തിരിച്ചു പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ ഇവിടെ ആരും ഇല്ല. ഇപ്പൊ നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ ഇവിടെ. ശരിക്കും ഇവിടെ ക്രൗഡൊന്നും ഇല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വെള്ളത്തിലിറങ്ങാം. പിന്നെ മാറ്റാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല, പിന്നെ അതൊക്കെ നമ്മൾ തന്നെ അറേഞ്ച് ചെയ്യണം. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും സംഭവം അടിപൊളി കേട്ടോ. ഇങ്ങനൊരു സംഭവത്തിൽ ഇവിടെ കണ്ണൂർ ഇങ്ങനൊരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഇത്രയും വർഷം കണ്ണൂരൊന്നും ഉണ്ടായിട്ട് ഇതിനെക്കുറിച്ചിട്ടൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് സ്വസ്ഥമായിട്ട് നമുക്ക് കുളിക്കാൻ പറ്റി. തുണിയൊക്കെ ഊരിയിട്ട് തന്നെ കുളിച്ചത്, അന്യായ വൈബായിരുന്നു കേട്ടോ. ഒരു രക്ഷ ഉണ്ടായിട്ടില്ല. നമ്മൾ അവസാനം തിരിച്ചു വരാൻ നേരത്തപ്പോഴത്തേക്ക് ഫാമിലീസ് ആൾക്കാരൊക്കെ വന്ന് ഇപ്പോൾ ഇവിടെ അത്യാവശ്യം ക്രൗഡായി. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയ സ്ഥിതിക്ക് നമ്മളിനിയിപ്പോൾ തിരിച്ചു പോവുകയാണ്. നേരത്തെ നമ്മൾ വരുന്ന വഴിക്ക് കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. എത്രയും പെട്ടെന്ന് വാട്ടർഫോളിലേക്ക് എത്തണം, രാത്രി വന്നൊക്കെ മുംബൈ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഓടിപ്പിടിച്ച് വന്നതാണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ആരില്ലാത്തോണ്ട് തുണിയൊക്കെ ഊരി കുളിക്കാൻ പറ്റി, അടിപൊളിയായിട്ട്. അന്യായ വൈബായിരുന്നു. ഈ കാരക്കുണ്ട് വാട്ടർഫോള് കണ്ണൂർ ടൗണിൽ നിന്ന് ഏകദേശം 33 കിലോമീറ്റർ അകലെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തളിപ്പറമ്പ് ആ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഈ വരുന്നത്. പരിയാരം മെഡിക്കൽ കോളേജ് ആ ഒരു ഭാഗത്ത് ഏകദേശം 1 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് കണ്ണൂർ ടൗണിൽ നിന്ന്. നമ്മൾ നേരത്തെ ആ ഒരു വയലപ്ര ഫ്ലോട്ടിംഗ് പാർക്കിൽ നിന്നാണ് ഈ കാരക്കുണ്ട് വാട്ടർഫോളിലേക്ക് വന്നത്. അവിടുന്ന് 15 കിലോമീറ്റർ ഉണ്ട്, ഏകദേശം 1/2 മണിക്കൂർ എടുത്തു നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക്. അടിപൊളി നമുക്ക് ഇവിടുന്ന് കുളിച്ച് തിമിർക്കാല്ലേ. വരുന്ന വഴിക്ക് ഇവിടെ ഒരു വീടുണ്ട്, പക്ഷെ അവിടെ ആരും കണ്ടില്ല. നമ്മളാദ്യം വിചാരിച്ച വല്ല ടോയ്ലറ്റ് അല്ലെങ്കിൽ ഡ്രസ് ചേഞ്ചിങ് ആണ് വിചാരിച്ചത്, പക്ഷേ പൂട്ടിയിട്ട് കിടക്കാല്ലാതെ. ഈ കാരക്കുണ്ട് വാട്ടർഫോളിലേക്ക് വരാനായിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 15 to 20 മിനിറ്റ് വരെ നടക്കാനുണ്ട്. അതൊരു ഓഫ് റോഡാണ്, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഇവരുടെ.
അപ്പൊ വരുന്ന വഴിക്ക് നമുക്ക് ഇഷ്ടംപോലെ മരങ്ങളും മറ്റൊക്കെ കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ഇല്ലീഗൽ ആയിട്ട് ആക്ടിവിറ്റീസും പിന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊന്നും ചെയ്യൊന്നും ചെയ്തത്. കാരക്കുണ്ട് വെള്ളച്ചാട്ടം കയറുമ്പോ ഇത് കണ്ടോ, ഇവിടെ ബോർഡ് എഴുതി പറവൂർ കാരക്കുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ട് മദ്യപാനം പുകവലിയൊക്കെ കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് ഭക്ഷണ പദാർത്ഥങ്ങൾ അതൊന്നും വലിച്ചെറിയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ കംപ്ലീറ്റ് വേസ്റ്റ് ഉണ്ട്, അതൊരു കാര്യം. പിന്നെ അതേപോലെ തന്നെ മഴ സമയത്തുള്ള നമ്മൾ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം കല്ലുകളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അത് സത്യം, കാരണം മുകളിൽ കരിങ്കല്ലിന്റെ വലിയ വലിയ പാറകളാണ്, ചിലപ്പോൾ താഴത്തേക്ക് വീഴും. പിന്നെ ആ സന്ദർശക സമയം രാവിലെ 8 മണി മുതൽ 6 മണി വരെയാണ് എഴുതിയിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം സമയം 5 മണിയായി, നമ്മൾ കറക്റ്റ് ടൈം തന്നെയാണ്. മരങ്ങളൊന്നും അല്ല വെട്ടി വെച്ചിരിക്കുന്നത്, നടാനല്ല വിറകാണത്, ഉണക്കി അത് നനയാണ്ടിരിക്കാനല്ലേ ടർപ്പ വെച്ച് കെട്ടിരിക്കുന്നു. ചെറിയൊരു ട്രക്കിംഗ് വരെ ഉണ്ട് അല്ലേ, ഇറങ്ങി വരാൻ നല്ല സുഖം ഉണ്ടായിരുന്നു. പോവാനിപ്പം വലിയ പണി, ഇത് ബാഗ് എടുക്കണോ? ഏ വേണ്ട, നോക്കട്ടെ. നമ്മളങ്ങനെ അവിടുന്ന് മുകളിലോട്ടേക്ക് കയറി വന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചായക്കടയുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് പഴംപൊരിയും ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ കൃഷ്ണേട്ടൻ്റെ ചായക്കട. പിന്നെ അപ്പോൾ ഇവിടുന്ന് നല്ല എന്താ പറയുക ചൂടോടെ ഉണ്ടാക്കി തരും നമുക്ക് സംഭവങ്ങൾ. ഇതാണ് ശരിക്കുള്ള റോഡ്. അപ്പോൾ ഇവിടെ കാർക്കുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ കൃഷ്ണേട്ടൻ്റെ ചായക്കട. പിന്നെ ഇത് ഇറങ്ങിപ്പോകുന്ന വഴി നമ്മളെ വണ്ടിയൊക്കെ നമ്മൾ ഇത് എവിടെയാണ് വെച്ചിരിക്കുന്നത്. ആ അതെ, പ്ലാസ്റ്റിക് ബോട്ടിൽ ഇടാനുള്ള കൂടുകട്ടെ ഈ ഒരു സംഭവം. പക്ഷെ എന്നാലും പുറത്തൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഇതേ നമ്മുടെ പഴംപൊരിയും ഉള്ളിവടിയും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇനി ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി പോകാനുള്ള പരിപാടികൾ നോക്കട്ടെ. നമുക്ക് കണ്ണൂരിലെ വിശേഷങ്ങൾ ബാക്കിയുള്ള ആഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സ്റ്റേ ട്യൂൺ ആൻഡ് താങ്ക് യു.